Hello everyone, my name is Shali Shashidharan and I'm one of the OET trainers at B-GHUD. എല്ലാവരും വെയിറ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഇത് ഒപ്പോസിങ് കണക്ടേഴ്സ് റൈറ്റ്. സോ ഇന്നത്തെ ടോപ്പിക്കാണ് ഒപ്പോസിങ് കണക്ടേഴ്സ്. സപ്പോർട്ടിങ് കണക്ടേഴ്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ ഒപ്പോസിങ് കണക്ടേഴ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. കണക്ടേഴ്സ് എല്ലാവർക്കും അറിയാം. കണക്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ. സപ്പോർട്ടിങ് കണക്ടേഴ്സിൽ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഒരേപോലെ ബിഹേവ് ചെയ്യുന്നത് കൊണ്ടായിരുന്നു നമ്മളവിടെ സപ്പോർട്ടിങ് കണക്ടർ യൂസ് ചെയ്തത്. ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് പരസ്പരം ഒപ്പോസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിവിടെ ഒപ്പോസിങ് കണക്ടർ യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ലെറ്റർ റൈറ്റിങ്ങിൽ 3 ടൈപ്സ് ഓഫ് ഒപ്പോസിങ് കണക്ടേഴ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓൾദോ, ഹൗഎവർ ആൻഡ് ബട്ട്. ഓൾദോ, ഹൗഎവർ, ബട്ട് എന്ന 3 ഒപ്പോസിങ് കണക്ടേഴ്സ് ആണ് നമ്മൾ നമ്മുടെ ലെറ്റർ റൈറ്റിങ്ങിൽ യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കാം. ഓൾദോ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി, he needs supervision or contact guard on the stairs. സോ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഓൾദോ ആണ് നിങ്ങളൊരു കണക്ടർ യൂസ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഓൾദോ ഷുഡ് ഓൾവേസ് ബി എ സ്റ്റാർട്ടർ. ഓൾദോ ഒരിക്കലും സെൻറ്ററിൽ വരില്ല. ഹൗഎവറിൻ്റെയും ബട്ടിൻ്റെയും കൂട്ട് ഓൾദോ ഒരിക്കലും സെൻറ്ററിൽ വരില്ല. ഓൾദോ എപ്പോഴും സ്റ്റാർട്ടർ ആയിരിക്കും. അതേപോലെ ഓൾദോ സ്റ്റാർട്ടർ ആയതിനാൽ ഓൾദോയുടെ എ എപ്പോഴും ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കും. രണ്ടാമത്തെ റൂൾ, ഓൾദോ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് കോമ യൂസ് ചെയ്യരുത്. അതായത് ഓൾദോ കോമ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി റോങ് യൂസേജ് ആണ്. ഓൾദോ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി കോമ എന്നാണ് കറക്റ്റായിട്ടുള്ള യൂസേജ്. അടുത്ത റൂൾ, ഓൾദോ ഇസ് ഓൾവേസ് ഫോളോഡ് ബൈ എ പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്. ഓൾദോ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് എപ്പോഴും പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വരണം. അതായത് ഓൾദോ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി കോമ ഹി നീഡ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ് ആണ്. അല്ലാതെ ഓൾദോ ഹി നീഡ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ് കോമ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി എഴുതിയ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പം ഓൾദോയുടെ 3 റൂൾസ് ആണ്. ഓൾദോ ഷുഡ് ഓൾവേസ് ബി എ സ്റ്റാർട്ടർ, ഓൾദോ കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് കോമ യൂസ് ചെയ്യരുത്, അതേപോലെ ഓൾദോ ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി കോമ ഹി നീഡ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ്. ഇതേപോലെയാണ് ഹൗ എവറിൻ്റെയും ബട്ടിൻ്റെയും ആപ്ലിക്കേഷൻ. പക്ഷേ ഹൗ എവർ ആൻഡ് ബട്ട് എപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് സെൻറ്ററിലാണ് വരുന്നത്. അൺലൈക്ക് ഓൾദോ എപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റാർട്ടറാണ്. പക്ഷേ ഹൗ എവർ ബട്ട് സ്റ്റേറ്റ്മെൻറ്റ് സെൻറ്റേഴ്സിലാണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെ? ഇത് എക്സാമ്പിൾ വെച്ച് നോക്കാം. ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി സെമികോളൻ ഹൗ എവർ കോമ ഹി നീഡ്സ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ്. ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി സെമികോളൻ ഹൗഎവറിൻ്റെ എച്ച് സ്മോൾ ആയിരിക്കും, ഹൗഎവർ കോമ ഹി നീഡ്സ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ്. ബട്ട് വെച്ചുള്ള ആപ്ലിക്കേഷൻ നോക്കാം. ഹി ആംബുലേറ്റ്സ് ഇൻഡിപെൻഡൻ്റ്ലി കോമ ബട്ട് ഹി നീഡ്സ് സൂപ്പർവിഷൻ ഓർ കോൺടാക്ട് ഗാർഡ് ഓൺ ദ സ്റ്റേഴ്സ്. സോ ഓൾദോ, semicolon, however, comma and comma but are the 3 opposing connectors which we use in our letter writing. ഓർത്ത് വെക്കുക, ഓൾദോ എപ്പോഴും സ്റ്റാർട്ടർ ആണ്. ഓൾദോയുടെ കൂടെ എപ്പോഴും ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണ് വരുന്നത്. ഓൾദോ പ്ലസ് പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് കോമ ഇടുന്നത്. ഹൗഎവർ ഇസ് ഓൾവേസ് ബിറ്റ്വീൻ എ സെമികോളൻ ആൻഡ് കോമ. ആൻഡ് ബട്ട് സ്റ്റേറ്റ്മെൻറ്റ് എഴുതാൻ നേരത്ത് മുമ്പ് സ്റ്റേറ്റ്മെൻറ്റ്, ദെൻ കോമ ആൻഡ് ദെൻ ബട്ട്. ബട്ടിൻ്റെ ബി വിൽ ബി സ്മോൾ. സോ വൈസ്ലി ലെറ്റേഴ്സിൽ അപ്ലൈ ചെയ്യുക. താങ്ക് യു.